super excited to open my Nykka box. So let's see what all things I bought in Nykka Pink Sale. So I'm so excited. So ഇപ്രാവശ്യത്തെ Nykka Pink Sale I don't know, I'm so skincare obsessed. അപ്പോൾ ഞാൻ കൂടുതൽ സ്കിൻ കെയർ പ്രോഡക്റ്റ്സ് ആണ് മേടിച്ചത്. സോ ദിസ് ഇസ് ബി ബോഡി ബൈ സാലിസിലിക് ആസിഡ് ബോഡി വാഷ്. സ്കിൻ ഡ്രൈനേഴ്സ് അങ്ങനെ ഇഷ്യൂസ് ഒക്കെ ഉള്ളവർക്ക് ദിസ് ബോഡി വാഷ് ഇസ് എ ബെസ്റ്റ് ഓപ്ഷൻ. ഫുഡ് റോളർ കൂടെ മേടിച്ചിട്ടുണ്ട്. സോ ബി ബോഡി വൈസിൻ്റെ യൂറ ഫ്രൂട്ട് റോൾ ഓൺ ആണ്. റിപ്പയർ ക്രാക്ട് ഹീൽസ് ആൻഡ് ഹൈഡ്രേറ്റ്. സോ ദിസ് ഇസ് മൈ ഫസ്റ്റ് സ്റ്റോക്കിംഗ്. ആൻഡ് അടുത്തത് വന്നിട്ട് ഫേസ് സ്ക്രബ്. ഞാൻ കെമിസ്റ്റ് പ്ലേയുടെ ഫേസ് സ്ക്രബ് 3% AHA plus PHA plus walnut plus rice milk ഫേസ് സ്ക്രബ്. റിക്വെൽ, ഐ തിങ്ക് ഇറ്റ്സ് ടു കോൾ റിക്വെൽ, കറക്റ്റ് മീ ഇഫ് ഐ എം റോങ്. അവരുടെ തന്നെ ഒരു നൈറ്റ് എനിക്ക് യൂറിയ ബോഡി ലോഷൻ ബി ബോഡി വൈസ് സാമ്പിൾ ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഐ ജസ്റ്റ് വോണ്ട് ട്രൈ എ ഫൗണ്ടേഷൻ. സോ ഞാൻ മേബ്ലിൻ്റെ 30 hours Lumi matte foundation and my shade is 220 Maybelline lipstick. So soft wine shade ആണ്, liquid lipstick. അപ്പം ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് ഞാൻ Nykka Pink Sale മേടിച്ചത്. ഇതിൻ്റെ പ്രോഡക്റ്റ് റിവ്യൂസ് ഞാൻ പിന്നെ വരാം. സോ ദാറ്റ്സ് ഇറ്റ്. ബൈ.